ഐൻസ്റ്റീൻ്റെ പിക്ചറിൽ പറയുന്നത് ഇൻറ്റൻസിറ്റി ഓഫ് റേഡിയേഷൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് എനർജി ക്വാണ്ട പെർ യൂണിറ്റ് ഏരിയ പെർ യൂണിറ്റ് ടൈമിന് പ്രൊപ്പോർഷണലാണെന്നാണ്. അതായത് നമ്പർ ഓഫ് എനർജി ക്വാണ്ട അവൈലബിൾ ആയിട്ടുള്ളത് വലുതാകും തോറും, അതിൻ്റെ നമ്പർ കൂടും തോറും നമ്പർ ഓഫ് ഇലക്ട്രോൺസ് അബ്സോർബിങ് എനർജി ക്വാണ്ട, ഇലക്ട്രോൺസ് അബ്സോർബ് ചെയ്യുന്ന എനർജി ക്വാണ്ട, അതായത് ഇലക്ട്രോൺസിൻ്റെ നമ്പർ കൂടും. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്പർ ഓഫ് ഇലക്ട്രോൺസ് മെറ്റലിൽ നിന്ന് പുറത്ത് വരുന്നതിൻ്റെ എണ്ണം കൂടും. അതുകൊണ്ട് എന്താ സംഭവിക്കുക? നമ്മുടെ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കൂടും. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് പ്രൊപ്പോർഷണൽ ടു ഇൻറ്റൻസിറ്റി എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നത് ഐൻസ്റ്റീൻ പിക്ചറിൽ ഈ എലമെൻ്ററി പ്രോസസ്സ് എന്ന് പറയുന്നത് അബ്സോർപ്ഷൻ ഓഫ് ലൈറ്റ് ക്വാണ്ടം ബൈ എൻ ഇലക്ട്രോൺ എന്നുള്ളതാണ്. ഒരു ഇലക്ട്രോൺ എനർജി ക്വാണ്ടം അബ്സോർബ് ചെയ്യുന്നു പറയുന്നതാണ് ഈ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഈ പ്രോസസ്സ് ഇൻസ്റ്റൻറ്റേനിയസ് ആണെന്നാണ് പറയുന്നത്. അത് എന്ത് തന്നെ ഇൻറ്റൻസിറ്റി ആയാലും നമ്പർ ഓഫ് ക്വാണ്ട ഓഫ് റേഡിയേഷൻ പെർ യൂണിറ്റ് ഏരിയ പെർ യൂണിറ്റ് ടൈം എന്ന് പറയുന്നത് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ അത് ഇൻസ്റ്റൻറ്റേനിയസ്, ആ പ്രോസസ്സ് ഇൻസ്റ്റൻറ്റേനിയസ് ആക്കുമെന്നാണ് പറയുന്നത്. അതായത് ലോ ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ അവിടെ എമിഷൻ ഡിലേ ആവുന്നതല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെന്താണ്? ആ പ്രോസസ്സ് സെയിം ആയിരിക്കും. അബ്സോർപ്ഷൻ നടക്കും, ഇലക്ട്രോൺ എമിറ്റ് ചെയ്യപ്പെടും. അപ്പോൾ അബ്സോർപ്ഷൻ നടക്കുമ്പോൾ ലോ ഇൻറ്റൻസിറ്റി ആയാലും ഫ്രീക്വൻസി കറക്റ്റ് എമൗണ്ടിൽ വരികയാണെങ്കിൽ അത് അബ്സോർബ് ചെയ്ത് എമിറ്റ് ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്. ഇനി ഇൻറ്റൻസിറ്റി ഡിറ്റർമൈൻ ചെയ്യുന്നത് എന്തുമാത്രമാണ്? എത്ര ഇലക്ട്രോൺസിനാണ് ഈ ഒരു എലമെൻ്ററി പ്രോസസ്സിൽ, അതായത് അബ്സോർബിങ് ഓഫ് ഇലക്ട്രോണും എന്നിട്ട് പുറത്തു പോകുന്നതിന് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതായത് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കൂടുന്നത് ഇൻറ്റൻസിറ്റി കൂടുമ്പോഴാണ് എന്ന് പറയുന്നതിന് മാത്രമാണ് ഈ ഇക്വേഷൻ, ഈ ഒരു പ്രോസസ്സിലുള്ളത്. ഇനി നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് അതിൽ പറയുന്ന EV0 = H⁻−φ0 എന്ന് പറയുന്നതാണ് നമ്മുടെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ. അത് ഫ്രീക്വൻസി ത്രഷോൾഡ് ഫ്രീക്വൻസിയൊക്കെ കൂടുമ്പോൾ മാത്രമാണ് ഈ ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷൻ നമ്മളൊന്ന് റീഅറേഞ്ച് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഇക്വേഷനാണ് ഈ പുതിയ ഇക്വേഷൻ. ഇതിൽ പറയുന്നത് V0 = H/E⁻φ0/E എന്നാണ്. അതായത് ഇതൊരു ഇമ്പോർട്ടൻ്റ് റിസൾട്ടാണ്. ഇത് പ്രഡിക്റ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ V0 വേഴ്സസ് ന്യൂ എന്ന് പറയുന്ന കർവ് ഒരു സ്ട്രെയിറ്റ് ലൈനാണ്. അതിൻ്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് H/E ആണ്. അത് നേച്ചർ ഓഫ് മെറ്റീരിയലിന് ഇൻഡിപെൻഡൻ്റ് ആണെന്നാണ് പറയുന്നത്. ഇത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മില്ലിക്കൺ, അത് പ്രൂവ് ചെയ്യാനല്ല ശരിക്കും ഡിസ്പ്രൂവ് ചെയ്യാനാണ് മില്ലിക്കൺ ഒരു സീരീസ് ഓഫ് എക്സ്പെരിമെൻറ്റ് നടത്തിയത്. എന്നിട്ട് അദ്ദേഹം സോഡിയത്തിന് ഈ പറയുന്നത് പോലെ എക്സ്പെരിമെൻറ്റ് നടത്തുകയും അതിൻ്റെ സ്ലോപ്പ് സ്ട്രെയിറ്റ് ലൈനായിട്ട് കിട്ടുകയും ചെയ്തു. ഇതിൻ്റെ ഈ വാല്യൂ, അന്ന് അറിയപ്പെടുന്ന ഈ വാല്യൂ, അന്ന് ഈയുടെ വാല്യൂ അറിയാമായിരുന്നു, കണ്ടുപിടിച്ചിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് അയാൾ പ്ലാങ്ക്സ് വാല്യൂ ഡിറ്റർമൈൻ ചെയ്തു. അത് പ്ലാങ്ക് കോൺസ്റ്റൻറ്റിന് ഏകദേശം തുല്യമായിട്ട് വരികയായിരുന്നു. അങ്ങനെ മില്ലിഗൺ ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ പ്രൂവ് ചെയ്യാണ് ചെയ്തത്. ഇങ്ങനെ സക്സസ്ഫുള്ളായിട്ട് ഈ ഒരു ഐൻസ്റ്റീൻസ് പിക്ചർ ഓഫ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഭയങ്കര ആധികാരികമായിട്ട് എക്സ്പ്ലനേഷനും അതിൻ്റെ പ്രൂഫൊക്കെ കിട്ടുന്നതുകൊണ്ട് അതെല്ലാവരും ഒരുപാട് മെറ്റീരിയലിലൊക്കെ പരീക്ഷിച്ച് നോക്കി, ആൽക്കലി മെറ്റൽസിലൊക്കെ പരീക്ഷിച്ച് നോക്കി, ഒരുപാട് ഫ്രീക്വൻസിയിലും നോക്കി. അങ്ങനെ അത് വേൾഡ് വൈഡായിട്ട് അംഗീകരിക്കപ്പെടുകയാണ് ചെയ്തത്.